A very good morning, students. We are going to discuss about the next part of primary screening. In the last class, we had discussed about the primary screening techniques like use of indicated dye for screening of acid production and crowded plate technique. In this class, we will discuss about the other techniques like auxinography, enrichment culture technique, screening for the ability to utilize specific carbon and nitrogen sources. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രൈമറി സ്ക്രീനിങ്ങിൻ്റെ അടുത്ത ഭാഗമാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഭാഗങ്ങളായിരുന്നു ആസിഡ് പ്രൊഡ്യൂസിങ് മൈക്രോ ഓർഗാനിസത്തിൻ്റെ സ്ക്രീനിങ് യൂസിങ് ഇൻഡിക്കേറ്റഡ് ഡൈസും പിന്നെ ആൻറ്റിബയോട്ടിക് പ്രൊഡ്യൂസിങ് മൈക്രോ ഓർഗാനിസത്തിൻ്റെ സ്ക്രീനിങ് യൂസിങ് ക്രൗഡഡ് പ്ലേറ്റ് ടെക്നിക്കും. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രോത്ത് ഫാക്ടറിൻ്റെ സ്ക്രീനിങ് ആണ് യൂസിങ് ഓക്സിനോഗ്രഫി. പിന്നെ അടുത്ത ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻറിച്ച്മെൻറ്റ് കൾച്ചർ ടെക്നിക്കും മൂന്നാമത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ക്രീനിങ് ഓഫ് മൈക്രോ ഓർഗാനിസം കേപ്പബിൾ ഓഫ് യൂട്ടിലൈസിങ് സ്പെസിഫിക് കാർബൺ ആൻഡ് നൈട്രജൻ സോഴ്സാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതിൽ ആദ്യത്തെ വരുന്നതാണ് പ്രൈമറി സ്ക്രീനിങ് ഓഫ് എക്സ്ട്രാ സെല്ലുലാർ മെറ്റബോളൈറ്റ് പ്രൊഡ്യൂസിങ് മൈക്രോ ഓർഗാനിസം. സോ ദി എക്സ്ട്രാ സെല്ലുലാർ ഗ്രോത്ത് ഫാക്ടേഴ്സ് കൺസിസ്റ്റ് ഓഫ് വിറ്റാമിൻസ്, അമിനോ ആസിഡ്സ് എക്സെട്ര. And the technique employed for detecting microorganism producing these extracellular growth factors is auxinography. For performing auxinography, we have to prepare two plates separately. For the preparation of first plate, first we take a petri dish, then we keep a filter paper strip over it. Then over the filter paper strip, we pour the nutrient agar and allowed it to solidify. After solidifying, we apply or we inoculate soil sample which is serially diluted. So for the preparation of first plate, we have to first take a petri dish, then we place a filter paper strip over it, then we pour the nutrient agar over it, then we allowed it to solidify the nutrient agar. So after the nutrient agar is solidified, we will inoculate it with the organism by serial dilution from the soil. For the preparation of second plate, we have to prepare a minimal media. That is, minimal media means the minimal media lacking growth factors, or the media lacking the growth factors like vitamins, amino acids, etc. is prepared. Then the test organism is seeded or mixed or inoculated with the minimal media. Then this seeded medium is poured onto the fresh pretty plate and allowed to set. After setting, we will carefully take the first plate and place it over the second plate. So you know, we had already kept a filter paper strip under first plate so that we can remove the first plate by taking the filter paper strip from the petri dish. By carefully removing, we transfer the first plate over the second plate without inverting. So you know, the first plate consists of the organism we are suspecting for growth factor production, and the second plate consists of the test organism which requires these growth factors for their growth. So if the suspecting organism on the first plate produces the growth factors, it will diffuse from the first plate to the second plate. And the second plate consists of the test organism which requires this growth factor for its growth. And these growth factors diffusing from the first plate will lead to the growth of the test organism in the second plate, and this indicates the growth factor production. If the growth factor is not produced by the suspecting organism, the test organism will die due to the lack of growth factors. So for the screening of extracellular metabolites like amino acids, vitamins, etc., we use a technique known as auxinography. For auxinography, we have to perform it in two steps, or we have to prepare two plates separately. For the preparation of first plate, we use a petri dish,
then we keep a filter paper strip over the petri dish. Into that we pour the nutrient agar and allow it to solidify. On this solidified nutrient agar medium, what we will do, we will serial dilute the soil sample and inoculate into this solidified nutrient agar. The second plate has to be prepared separately. For the preparation of second plate, we use minimal media. What is minimal media? The minimal media is the media lacking the all the growth factors like vitamins, amino acids, etc. We mix the test organism. What is test organism? The test organism is the organism which requires vitamins, amino acids, etc. for their growth. So we seed or mix the test organism with the minimal media. Then we pour this seeded minimal media over a petri plate and allow it to solidify. In the next step, we transfer the first plate and keep it over the second plate. So whenever the suspecting organisms in the first plate produces the growth factors, it will diffuse from first plate to the second plate. The second plate, it consists of test organism which requires these growth factors for their growth. So these diffused growth factors will promote the growth of the test organism. If the growth factors are not produced by the suspecting organism, it will lead to the death or lack of growth of the test organism. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ക്രീനിങ് ഓഫ് എക്സ്ട്രാ സെല്ലുലാർ മെറ്റബോളൈറ്റ്സ് പ്രൊഡ്യൂസിങ് മൈക്രോ ഓർഗാനിസം ആണ്. അപ്പോൾ എക്സ്ട്രാ സെല്ലുലാർ മെറ്റബോളൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരും? വിറ്റാമിൻസ്, അമിനോ ആസിഡ്സ് ഒക്കെയാണ് എക്സ്ട്രാ സെല്ലുലാർ മെറ്റബോളൈറ്റ്സിൽ വരുന്നത്. അപ്പോൾ എന്ത് ടെക്നിക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എക്സ്ട്രാ സെല്ലുലാർ മെറ്റബോളൈറ്റ്സിനെ സ്ക്രീൻ ചെയ്യുന്നത്? ഓക്സണോഗ്രഫി എന്ന് പറഞ്ഞ ടെക്നിക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എക്സ്ട്രാ സെല്ലുലാർ മെറ്റബോളൈറ്റ്സിൻ്റെ സ്ക്രീനിങ് നടത്തുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പ്ലേറ്റ് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ രണ്ട് പ്ലേറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് പ്ലേറ്റ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക? അപ്പോൾ ആദ്യം ഒരു പെട്രി പ്ലേറ്റ് എടുക്കുക. ആ പെട്രി പ്ലേറ്റിൻ്റെ മുകളിലേക്ക് നമ്മളൊരു ഫിൽറ്റർ പേപ്പറിൻ്റെ സ്ട്രിപ്പ് വെക്കുക, അല്ലെങ്കിൽ ഫിൽറ്റർ പേപ്പർ കട്ട് ചെയ്തിട്ട് ആ പെട്രി പ്ലേറ്റിൻ്റെ മുകളിൽ വിരിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? ന്യൂട്രിയൻ്റ് അഗാർ ഉണ്ടാക്കുക. ന്യൂട്രിയൻ്റ് അഗാർ എന്ത് ചെയ്യുക? ഈ പെട്രി പ്ലേറ്റിൻ്റെ മുകളിൽ എന്ത് വെച്ചിട്ടുണ്ട്? നമ്മൾ ഫിൽറ്റർ പേപ്പർ സ്ട്രിപ്പ് വെച്ചിട്ടുണ്ട്. ആ ഫിൽറ്റർ പേപ്പർ സ്ട്രിപ്പിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ന്യൂട്രിയൻ്റ് അഗാർ സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഒഴിക്കുക. അപ്പോൾ ന്യൂട്രിയൻ്റ് അഗാർ സെറ്റാവുമല്ലോ. ന്യൂട്രിയൻ്റ് അഗാർ സെറ്റായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? സോയിൽ സാമ്പിൾ എടുത്ത് സീരിയൽ ഡൈല്യൂഷൻ ചെയ്യുക. എന്നിട്ട് ആ സീരിയൽ ഡൈല്യൂട്ട് ചെയ്ത സോയിൽ സാമ്പിൾ എടുത്തിട്ട് ഈ ന്യൂട്രിയൻ്റ് അഗാർ മീഡിയൻ്റെ മുകളിൽ നമ്മൾ ഇനോക്കുലേറ്റ് ചെയ്യുക. അതാണ് ഫസ്റ്റ് പ്ലേറ്റ്. അപ്പോൾ ഫസ്റ്റ് പ്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് വേണ്ടത്? ഒരു പെട്രി പ്ലേറ്റ് എടുക്കുക. ആ പെട്രി പ്ലേറ്റിൻ്റെ മുകളിൽ നമ്മളൊരു ഫിൽറ്റർ പേപ്പറിൻ്റെ സ്ട്രിപ്പ് വെക്കുക. അതിനുശേഷം അതിലേക്ക് സ്റ്റെറിലൈസ് ചെയ്ത ന്യൂട്രിയൻ്റ് അഗാർ ഒഴിക്കുക. ന്യൂട്രിയൻ്റ് അഗാർ സെറ്റ് ചെയ്യാൻ വെക്കുക. ന്യൂട്രിയൻ്റ് അഗാർ സോളിഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് സീരിയൽ ഡൈല്യൂട്ട് ചെയ്ത സോയിൽ സാമ്പിൾ ഇനോക്കുലേറ്റ് ചെയ്യുക. ഇപ്പോൾ ഫസ്റ്റ് പ്ലേറ്റ് റെഡിയായി. ഇനി സെക്കൻഡ് പ്ലേറ്റ് വേറെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ സെക്കൻഡ് പ്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക? സെക്കൻഡ് പ്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്ത മീഡിയയാണ് മിനിമൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ മിനിമൽ മീഡിയ പേര് തന്നെ ഉണ്ട്. മിനിമൽ എന്ന് വെച്ചാൽ മിനിമം എമൗണ്ടിൽ, അതായത് ആ മിനിമൽ മീഡിയയിൽ ഗ്രോത്ത് ഫാക്ടേഴ്സിൻ്റെ അളവ് മിനിമം എമൗണ്ടിലേ ഉണ്ടാവും, അല്ലെങ്കിൽ തീരെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അതിന് ആ മീഡിയയെ നമ്മൾ മിനിമൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ മിനിമൽ മീഡിയയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ആ മിനിമൽ മീഡിയയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ടെസ്റ്റ് ഓർഗാനിസത്തിന് ഇനോക്കുലേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ സീഡ് ചെയ്യണം. അപ്പോൾ ടെസ്റ്റ് ഓർഗാനിസം എന്ന് പറയുന്നത് ഈ വിറ്റാമിൻസും അമിനോ ആസിഡ്സും ഒന്നും ഇല്ലാതെ വളരാൻ പറ്റാത്ത ഓർഗാനിസത്തിനെയാണ് നമ്മൾ ടെസ്റ്റ് ഓർഗാനിസമായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ടെസ്റ്റ് ഓർഗാനിസത്തിന് നമ്മൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? ഈ വിറ്റാമിൻസും അമിനോ ആസിഡ്സും ഒന്നും കിട്ടാതെ വളരാൻ പറ്റാത്ത ഓർഗാനിസത്തിനെയാണ് നമ്മൾ ടെസ്റ്റ് ഓർഗാനിസമായിട്ട് സെലക്ട് ചെയ്യുന്നത്. ആ ടെസ്റ്റ് ഓർഗാനിസത്തിനെയാണ് നമ്മൾ മിനിമൽ മീഡിയയിലേക്ക് മിക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സീഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എന്തുണ്ട്? മിനിമൽ മീഡിയ ഉണ്ട്, അതിൽ ഇനോക്കുലേറ്റ് ചെയ്ത ടെസ്റ്റ് ഓർഗാനിസം ഉണ്ട്. ഈ മിക്സ്ചർ, അതായത് ഈ സീഡ് ചെയ്ത മിക്സ്ചർ നമ്മൾ എന്തിലേക്ക് ഒഴിക്കുക? ഒരു പെട്രി പ്ലേറ്റിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിനെ സെറ്റാവാൻ വെക്കുക. സെറ്റായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ മെല്ലെ ആ ഫസ്റ്റ് പ്ലേറ്റ് എടുക്കുക. ആ ഫസ്റ്റ് പ്ലേറ്റിൻ്റെ അടിയിൽ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടായിരുന്നു? ഒരു ഫിൽറ്റർ പേപ്പർ സ്ട്രിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫിൽറ്റർ പേപ്പർ സ്ട്രിപ്പ് പിടിച്ചിട്ട് മെല്ലെ ഉയർത്തുക. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ന്യൂട്രിയൻ്റ് അഗാറും ഇങ്ങനെ പൊളിഞ്ഞിങ്ങ് പോരൂല്ലേ. അപ്പോൾ ഫിൽറ്റർ പേപ്പർ
സ്ട്രിപ്പ് വെച്ച ഫസ്റ്റ് പ്ലേറ്റ് എടുത്തിട്ട് ആ അഗാറിൻ്റെ പ്ലേറ്റ് അല്ലെങ്കിൽ അതിലുള്ള ന്യൂട്രിയൻ്റ് അഗാർ മീഡിയ നമ്മൾ മെല്ലെ ഉയർത്തുക. ഫിൽട്ടർ പേപ്പർ ഉയർത്തുമ്പോൾ അതിൽ നമ്മൾ എന്ത് ഒഴിച്ച് വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, ന്യൂട്രിയൻ്റ് അഗാർ ഒഴിച്ച് സെറ്റാക്കി ഇനോക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പൊന്തി ഇങ്ങ് പോരും. അങ്ങനെ ആ ഫസ്റ്റ് പ്ലേറ്റ് എടുത്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത സെക്കൻഡ് പ്ലേറ്റിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ ഫസ്റ്റ് പ്ലേറ്റിൽ നിന്ന് നമ്മൾ എന്തെടുത്തിട്ടുണ്ട്, ഫിൽറ്റർ പേപ്പർ സ്ട്രിപ്പ് പൊക്കി എടുത്തിട്ട് ആ ന്യൂട്രിയൻ്റ് അഗാർ എടുത്തിട്ട് നമ്മൾ മൊത്തത്തിൽ എന്തിൻ്റെ മുകളിൽ കൊണ്ടാക്കുന്നു, സെക്കൻഡ് പ്ലേറ്റിൻ്റെ മുകളിൽ വെക്കുന്നു. അപ്പോൾ ഫസ്റ്റ് പ്ലേറ്റിൽ ഇപ്പോൾ എന്താണുള്ളത്, സോയിൽ സീരിയൽ ഡയലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഇനോക്കുലേറ്റ് ചെയ്ത ന്യൂട്രിയൻ്റ് അഗാറാണ് ഉള്ളത്. സെക്കൻഡ് പ്ലേറ്റിൽ എന്താണുള്ളത്, മിനിമൽ മീഡിയ വിത്ത് ടെസ്റ്റ് ഓർഗാൻസാണ് ഉള്ളത്. അപ്പോൾ ഈ സോയിൽ നിന്ന് നമ്മൾ ഐസൊലേറ്റ് ചെയ്ത ഓർഗാനിസംസ് ഗ്രോത്ത് ഫാക്ടേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഫസ്റ്റ് പ്ലേറ്റിൽ നിന്ന് സെക്കൻഡ് പ്ലേറ്റിലേക്ക് ഡിഫ്യൂസ് ചെയ്യും. ഇപ്പോൾ സോയിൽ നിന്ന് നമ്മൾ ഐസൊലേറ്റ് ചെയ്ത ഇനോക്കുലേറ്റ് ചെയ്ത് വെച്ച ഓർഗാൻസ് ഉണ്ടല്ലോ, ഫസ്റ്റ് പ്ലേറ്റിൽ ഇനോക്കുലേറ്റ് ചെയ്ത് വെച്ച ഓർഗാൻസ് ഉണ്ടല്ലോ, അത് ഗ്രോത്ത് ഫാക്ടേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, ഫസ്റ്റ് പ്ലേറ്റിൽ നിന്ന് സെക്കൻഡ് പ്ലേറ്റിലേക്ക് ഡിഫ്യൂസ് ചെയ്യും. അപ്പോൾ ഡിഫ്യൂസ് ചെയ്ത് വരുമ്പോൾ സെക്കൻഡ് പ്ലേറ്റിൽ ആരുണ്ട്, ടെസ്റ്റ് ഓർഗാൻസ് ഉണ്ട്. അപ്പോൾ ടെസ്റ്റ് ഓർഗാനിസത്തിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്ത് വേണം, ഈ ഡിഫ്യൂസ് ചെയ്ത് വരുന്ന ഫസ്റ്റ് പ്ലേറ്റിൽ നിന്ന് ഡിഫ്യൂസ് ചെയ്ത് വരുന്ന ഗ്രോത്ത് ഫാക്ടേഴ്സ് വേണം. അപ്പോൾ ടെസ്റ്റ് ഓർഗാനിസം കൂടുതൽ ഗ്രോ ചെയ്യും, നല്ല ഗ്രോത്ത് കാണാൻ പറ്റും. അപ്പോൾ ടെസ്റ്റ് ഓർഗാനിസം കൂടുതൽ വളർന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്, ഫസ്റ്റ് പ്ലേറ്റിൽ ഉള്ള ഓർഗാനിസംസ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഗ്രോത്ത് ഫാക്ടേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഡിഫ്യൂസ് ചെയ്ത് വന്നിട്ടാണ് സെക്കൻഡ് പ്ലേറ്റിൽ എത്തുന്നത്. അപ്പോൾ ആ ഡിഫ്യൂസ് ചെയ്ത് വരുന്ന ഗ്രോത്ത് ഫാക്ടേഴ്സ് യൂസ് ചെയ്തിട്ടാണ് സെക്കൻഡ് പ്ലേറ്റിലുള്ള ടെസ്റ്റ് ഓർഗാനിസംസ് ഗ്രോ ചെയ്യുന്നത്. സപ്പോസ് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, അതായത് ഫസ്റ്റ് പ്ലേറ്റിലുള്ള ഓർഗാനിസംസ് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, അപ്പോൾ എന്തിൻ്റെ ഡിഫ്യൂഷൻ ഉണ്ടാവില്ല, ഗ്രോത്ത് ഫാക്ടേഴ്സിൻ്റെ ഡിഫ്യൂഷൻ ഉണ്ടാവില്ല ഫസ്റ്റ് പ്ലേറ്റിൽ നിന്ന് സെക്കൻഡ് പ്ലേറ്റിലേക്ക്. അപ്പോൾ എന്ത് നടക്കില്ല, ടെസ്റ്റ് ഓർഗാനിസത്തിൻ്റെ ഗ്രോത്ത് അവിടെ നടക്കില്ല എന്നാണ് ഓക്സിഡോഗ്രഫി ടെക്നിക്ക് എന്ന് പറയുന്നത്. രണ്ട് പ്ലേറ്റ് ഉണ്ടാക്കുക സെപ്പറേറ്റ് ആയിട്ട്. ഇപ്പോൾ ഫസ്റ്റ് പ്ലേറ്റ് ഉള്ളത് ന്യൂട്രിയൻ്റ് അഗാർ വിത്ത് സോയിൽ സീരിയൽ ഡയലൂട്ട് ചെയ്ത സാമ്പിൾ, സെക്കൻഡ് പ്ലേറ്റ് ഉള്ളത് മിനിമൽ മീഡിയ വിത്ത് ടെസ്റ്റ് ഓർഗാൻസ് ആണ്. എന്നിട്ട് ഫസ്റ്റ് പ്ലേറ്റ് എടുത്ത് സെക്കൻഡ് പ്ലേറ്റിൻ്റെ മുകളിൽ വെക്കുക. ഇപ്പോൾ ഗ്രോത്ത് ഫാക്ടേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്ലേറ്റിൽ നിന്ന് സെക്കൻഡ് പ്ലേറ്റിലേക്ക് ഡിഫ്യൂസ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് അത് ഡിറ്റക്ട് ചെയ്യുക, ടെസ്റ്റ് ഓർഗാൻസത്തിൻ്റെ ഓവർ ഗ്രോത്ത് വഴി നമുക്കത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത പ്രൈമറി സ്ക്രീനിങ് ടെക്നിക്കാണ് എൻറിച്ച്മെൻറ്റ് കൾച്ചർ ടെക്നിക്. ഇറ്റ് വാസ് ഡിസൈൻഡ് ബൈ ബേജർ ഡിക് ടു ഐസൊലേറ്റ് ദി ഡിസൈഡ് മൈക്രോ ഓർഗാനിസം ഫ്രം എ ഹെറ്ററോജീനിയസ് മൈക്രോബിൽ പോപ്പുലേഷൻ. യു നോ ദി സോയിൽ ആൻഡ് അതർ സോഴ്സസ് കൺസിസ്റ്റ് ഓഫ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബാക്ടീരിയ എക്സെട്ര. സോ ഇൻ ഓർഡർ ടു ഐസൊലേറ്റ് എ സ്പെസിഫിക് മൈക്രോ ഓർഗാനിസം ഫ്രം എ ഗ്രൂപ്പ് ഓഫ് മൈക്രോ ഓർഗാനിസം വി ആർ യൂസിങ് എൻറിച്ച്മെൻറ്റ് കൾച്ചർ ടെക്നിക്. ഇറ്റ് ക്യാൻ ബി ഡൺ ബൈ ഫോളോയിങ് സ്റ്റെപ്സ്. First, a nutrient broth is taken into which we add the soil sample or our sample. After that, from these tubes, we plate them into the nutrient agar plates. And the suspended colonies from the plate are then subcultured on fresh media and subjected for further testing. So for performing the enrichment culture test, we have to take nutrient broth tubes into which we add the microbial source or the soil. Then after that, we plate this nutrient agar. We will plate the samples from this nutrient broth into the solid media, and these suspected colonies are then subcultured and stored. അപ്പോൾ അടുത്ത ടെക്നിക്കാണ് എൻറിച്ച്മെൻറ് കൾച്ചർ ടെക്നിക്. അപ്പോൾ ഇത് ഡിവൈസ് ചെയ്ത ആൾ, അതായത് കണ്ടുപിടിച്ച ആൾ ബേജർനിക്കാണ്. അപ്പോൾ ബേജർനിക്ക് നിങ്ങൾക്കറിയാം, അപ്പോൾ ബേജർനിക്കാണ് ഈ എൻറിച്ച്മെൻറ്റ് കൾച്ചർ ടെക്നിക്ക് ഡിവൈസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് എന്താണ്, നിങ്ങൾക്കറിയാം സോയിലും വാട്ടറിലുമൊക്കെ ഇഷ്ടംപോലെ ബാക്ടീരിയസ് ഉണ്ടാവും. അപ്പോൾ പലതരം ബാക്ടീരിയസും പിന്നെ പ്രോട്ടോസോമയും ഫംഗസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു സ്പെസിഫിക് മൈക്രോ ഓർഗാനിസത്തിന് ഒരു ഗ്രൂപ്പ് ഓഫ് മൈക്രോ ഓർഗാനിസത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻറിച്ച്മെൻറ്റ് കൾച്ചർ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ന്യൂട്രിയൻ്റ് ബ്രോത്ത് പ്രിപ്പയർ ചെയ്യുക ട്യൂബ്സിൽ. ഈ ന്യൂട്രിയൻ്റ് ബ്രോത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സോയിൽ സാമ്പിളോ അല്ലെങ്കിൽ മൈക്രോബിയൽ സാമ്പിളോ ആഡ് ചെയ്യുക. അതിനുശേഷം ഈ ന്യൂട്രിയൻ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, ന്യൂട്രിയൻ ബ്രോത്ത് ഉണ്ട്, അതിലേക്ക് നമ്മൾ നമ്മുടെ സോയിൽ സാമ്പിൾ അല്ലെങ്കിൽ മൈക്രോബിയൽ സോഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ട്യൂബ് നമ്മൾ എന്ത് ചെയ്യുക, സോളിഡ് മീഡിയയിലേക്ക് പ്ലേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേണ്ട ഓർഗാനിസം ഇതിന് കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് വേണ്ട ബാക്ടീരിയനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ സബ് കൾച്ചർ ചെയ്ത് സ്റ്റോർ ചെയ്യുക. അപ്പോൾ എൻറിച്ച്മെൻറ്റ് കൾച്ചർ ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യുക എന്നൊന്നുകൂടി പറയാം. ന്യൂട്രിയൻ ബ്രോത്ത് എടുക്കുക, അതിൻ്റെ അകത്തേക്ക് നമ്മുടെ സോയിൽ സാമ്പിളോ മൈക്രോബിയൽ സോസോ ആഡ് ചെയ്യുക. എന്നിട്ട് ആ ന്യൂട്രിയൻ ബ്രോത്ത് ട്യൂബ്സിൽ നിന്ന് എന്ത് ചെയ്യുക, സോളിഡ് മീഡിയയിലേക്ക് പ്ലേറ്റ് ചെയ്യുക. സോളിഡ് മീഡിയയിലേക്ക് പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോളനീസ് കിട്ടുമല്ലോ, നമുക്ക് ബാക്ടീരിയൽ കോളനീസ് കിട്ടുമല്ലോ. ആ ബാക്ടീരിയൽ കോളനീസിൽ നിന്ന് നമുക്ക് വേണ്ട ബാക്ടീരിയനെ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, എടുത്തിട്ട് സബ് കൾച്ചർ ചെയ്ത് വെക്കാം. ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഓഫ് മൈക്രോ ഓർഗാനിസത്തിൽ നിന്ന് ഒരു സ്പെസിഫിക് മൈക്രോ ഓർഗാനിസത്തിനെ ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ ദി ലാസ്റ്റ് പ്രൈമറി സ്ക്രീനിങ് ടെക്നിക് ഇസ് ദി സ്ക്രീനിങ് ഓഫ് മൈക്രോ ഓർഗാനിസം കേപ്പബിൾ ഓഫ് യൂട്ടിലൈസിങ് സ്പെസിഫിക് കാർബൺ ഓർ നൈട്രജൻ സോഴ്സ്. ഫോർ ദിസ് പേർപ്പസ് എ മീഡിയ ഇസ് പ്രിപ്പയർഡ് വിച്ച് കൺസിസ്റ്റ് ഓഫ് ദി സ്പെസിഫിക് കാർബൺ ആൻഡ് നൈട്രജൻ സോഴ്സ് ആസ് ദി ഓൺലി സോഴ്സ് ഓഫ് കാർബൺ ആൻഡ് നൈട്രജൻ. ദെൻ ദി സോയിൽ ഇസ് സീരിയൽ ഡൈലൂട്ടഡ് ആൻഡ് ദി സാമ്പിൾ ഈസ് അപ്ലൈഡ് ടു പ്ലേറ്റ്സ് ആൻഡ് ദ കോളനീസ് അപ്പിയർഡ് ആഫ്റ്റർ ഇൻക്യുബേഷൻ ആർ അസ്യൂം ടു പ്രോസസ് ദി ഡിസൈഡ് ആട്രിബ്യൂട്ട്. അപ്പോൾ അടുത്തതാണ് സ്ക്രീനിങ് ഓഫ് മൈക്രോ ഓർഗാനിസം കേപ്പബിൾ ഓഫ് യൂട്ടിലൈസിങ് സ്പെസിഫിക് കാർബൺ ആൻഡ് നൈട്രജൻ സോഴ്സ്. അപ്പോൾ ഒരു സ്പെസിഫിക് കാർബൺ അല്ലെങ്കിൽ ഒരു നൈട്രജൻ സോഴ്സ് മാത്രം യൂട്ടിലൈസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസത്തിനെ സ്ക്രീൻ ചെയ്യാനുള്ള ടെക്നിക്കാണ് പറയുന്നത്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗ്ലൂക്കോസ് മാത്രം യൂട്ടിലൈസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസത്തിനെ നമുക്ക് സ്ക്രീൻ ചെയ്തെടുക്കണം. അതിനെന്ത് ചെയ്യും, നമ്മൾ മീഡിയയിൽ ഗ്ലൂക്കോസ് മാത്രമാണ് നമ്മൾ കൊടുക്കും, വേറെ ഒരു കാർബൺ സോഴ്സും നമ്മൾ എന്ത് ചെയ്യില്ല, മീഡിയയിൽ കൊടുക്കില്ല. അപ്പോൾ ഗ്ലൂക്കോസ് മാത്രമാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഈ ഗ്ലൂക്കോസ് ഉള്ള മീഡിയയിൽ വളരുന്ന മൈക്രോ ഓർഗാനിസത്തിൻ്റെ മൈക്രോ ഓർഗാനിസം കോളനീസ് വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്, ആ മൈക്രോ ഓർഗാനിസത്തിന് ഗ്ലൂക്കോസ് യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നർത്ഥം. അപ്പോൾ സപ്പോസ് ലാക്ടോസ് മാത്രം യൂട്ടിലൈസ് ചെയ്യുന്ന ബാക്ടീരിയനെ നമുക്ക് ഐസൊലേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളെ മീഡിയയിൽ നമ്മൾ എന്ത് ചെയ്യുക, ലാക്ടോസ് മാത്രമാണ് കാർബൺ സോഴ്സ് ആയിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ലാക്ടോസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന മൈക്രോ ഓർഗാനിസം മാത്രം എന്തിൽ ഗ്രോ ചെയ്യൂ, ആ മീഡിയയിൽ ഗ്രോ ചെയ്യൂ. അപ്പോൾ അങ്ങനെയാണ് ഒരു സ്പെസിഫിക് കാർബൺ അല്ലെങ്കിൽ നൈട്രജൻ സോഴ്സ് യൂട്ടിലൈസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസത്തിനെ ഐസൊലേറ്റ് ചെയ്യുക. അതായത് മീഡിയയിൽ ആ ഒരു കാർബൺ സോഴ്സ് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു നൈട്രജൻ സോഴ്സ് മാത്രം കൊടുക്കുക. അപ്പോൾ ആ ഒരു മീഡിയയിൽ വളരുന്ന ബാക്ടീരിയാസോ അല്ലെങ്കിൽ കോളനീസൊക്കെ എന്തായിരിക്കും, ആ ഒരു കാർബൺ അല്ലെങ്കിൽ നൈട്രജൻ സോഴ്സ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന മൈക്രോ ഓർഗാനിസംസ് മാത്രമായിരിക്കും. അങ്ങനെയാണ് ഒരു സ്പെസിഫിക് കാർബൺ അല്ലെങ്കിൽ നൈട്രജൻ സോഴ്സ് യൂട്ടിലൈസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസത്തിനെ സ്ക്രീൻ ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലാക്ടോസ് മാത്രം യൂട്ടിലൈസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസത്തിനെ ഐസൊലേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ന്യൂട്രിയൻ അഗാർ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മീഡിയ ഉണ്ടാക്കുമ്പോൾ അതിൽ കാർബൺ സോഴ്സായിട്ട് ലാക്ടോസ് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ ലാക്ടോസ് മാത്രമുള്ള ഒരു മീഡിയ എടുക്കുക, അതിൽ വേറെ കാർബൺ സോഴ്സ് ഒന്നും പാടില്ല. അതായത് ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒന്നും അതിലുണ്ടാവാൻ പാടില്ല. ലാക്ടോസ് മാത്രമുള്ള ഒരു മീഡിയ ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് സോയിൽ സാമ്പിളോ ഒറ്റ എടുത്തിട്ട് സീരിയൽ ഡൈലൂഷൻ ചെയ്തിട്ട് ഇനോക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ കോളനീസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്, ആ ബാക്ടീരിയയ്ക്ക് എന്ത് കഴിവുണ്ട്, ആ ലാക്ടോസ് യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവുണ്ട്, അതുകൊണ്ടാണല്ലോ അത് ആ മീഡിയയിൽ വളരുന്നത്. കാരണം ആ മീഡിയയിൽ വേറെ കാർബൺ സോഴ്സ് ഒന്നുമില്ല, ലാക്ടോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലാക്ടോസ് യൂട്ടിലൈസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസം മാത്രമേ ആ ഒരു മീഡിയയിൽ വളരും. ഇങ്ങനെയാണ് ഒരു ഓർഗാനിസത്തിന് ഒരു കാർബൺ സോഴ്സ് യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടോ അല്ലെങ്കിൽ ഒരു നൈട്രജൻ സോഴ്സ് യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നത്. മനസ്സിലായല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു കാർബൺ സോഴ്സോ ഒരു നൈട്രജൻ സോഴ്സോ മാത്രമുള്ള മീഡിയ ഉണ്ടാക്കും, അതിൽ ടെസ്റ്റ് ഓർഗാനിസത്തിൽ വളർത്തും. ഗ്രോത്ത് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ഒരു കാർബൺ സോഴ്സും നൈട്രജൻ സോഴ്സും യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവുണ്ട്. സപ്പോസ് നമ്മൾ യൂസ് ചെയ്യുന്ന കാർബൺ സോഴ്സ് എന്ന് പറയുന്നത് ഹൈഡ്രോ കാർബൺസ് ആണ് അല്ലെങ്കിൽ വോളറ്റൈൽ ഹൈഡ്രോ കാർബൺസ് ആണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ടെസ്റ്റ് ഓർഗാനിസം അല്ലെങ്കിൽ മൈക്രോബിയൽ സോഴ്സിൽ നിന്ന് കിട്ടിയ മൈക്രോ ഓർഗാനിസത്തിൻ്റെ അഗാർ മീഡിയത്തിലേക്ക് ഇനോക്കുലേറ്റ് ചെയ്യും. എന്നിട്ട് എന്നെ എന്ത് ചെയ്യും, ഒരു പെട്രി പ്ലേറ്റിൻ്റെ മൂടി എടുക്കും. ആ പെട്രി പ്ലേറ്റിൻ്റെ മൂടിയിലേക്ക് നമ്മൾ വോളറ്റൈൽ അതായത് പെട്ടെന്ന് ആവിയായി പോകുന്ന ഹൈഡ്രോ കാർബൺസ് ലൈക്ക് പെട്രോള്, കെറോസിൻ, ഡീസൽ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ആവിയായി പോകുന്ന ഹൈഡ്രോ കാർബൺസ് അല്ലേ. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്ന് മൈക്രോ ഓർഗാനിസത്തിന് ആ ഒരു കഴിവുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു ന്യൂട്രിയൻ അഗാർ പ്ലേറ്റ് എടുക്കും. അതിലേക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സോയിൽ സീരിയൽ ഡൈലൂഷൻ ചെയ്തിട്ട് അതിൽ നിന്ന് ആ ന്യൂട്രിയൻ അഗാർ പ്ലേറ്റിലേക്ക് ഇനോക്കുലേറ്റ് ചെയ്യും. ആ ന്യൂട്രിയൻ അഗാർ പ്ലേറ്റിൻ്റെ മൂടി ഉണ്ടാവുമല്ലോ അല്ലെങ്കിൽ ലിഡ് ഉണ്ടാവുമല്ലോ,
ആ ലിഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ വോളറ്റൈൽ ഹൈഡ്രോ കാർബൺസ് ലൈക്ക് പെട്രോളോ കെറോസിനോ ഒക്കെ ഒഴിച്ച് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഈ ലിഡ് നമ്മൾ ലിഡിലേക്ക് നമ്മൾ പെട്രോളും കെറോസിനും ഒക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇനോക്കുലേറ്റ് ചെയ്ത പ്ലേറ്റും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് സാധനങ്ങളാണ് ഉള്ളത്. ഒന്ന് ഒരു 100 ഡെകാർ പ്ലേറ്റ് ഉണ്ട്, അതിലേക്ക് നമ്മൾ സോയിലിൽ സീരിയൽ ഡൈവിഷൻ ചെയ്തിട്ട് ഇനോക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ നമ്മുടെ കയ്യിലുള്ള എന്താണ്, ഒരു പെട്രി, ആ പെട്രി പ്ലേറ്റിൻ്റെ തന്നെ മൂടിയാണ്, അല്ലെങ്കിൽ ആ പ്ലേറ്റ്, ആ പെട്രി പ്ലേറ്റിൻ്റെ തന്നെ ലിഡാണ്. ആ ലിഡിൽ എന്തുണ്ട്, വോളറ്റൈൽ ഹൈഡ്രോ കാർബൺസ് ലൈക്ക് പെട്രോൾ, ഡീസൽ, കെറോസിൻ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഈ ലിഡിലേക്ക് ഒഴിച്ച് വെച്ച ഈ ഹൈഡ്രോ കാർബൺസ് ഇല്ലേ, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഇനോക്കുലേറ്റ് ചെയ്ത് വെച്ച 100 ഡെകാർ പ്ലേറ്റ് എടുത്തിട്ട് കുമ്പെടുത്തി വെക്കും. അല്ലെങ്കിൽ ആ 100 ഡെകാർ പ്ലേറ്റ് നമ്മൾ എന്തിൻ്റെ മുകളിലേക്ക് തിരിച്ചു വെക്കും, ഈ ഹൈഡ്രോ കാർബൺ ഉള്ള ലിഡിൻ്റെ മുകളിലേക്ക് തിരിച്ചു വെക്കും. അപ്പോൾ ഈ ഹൈഡ്രോ കാർബൺസ് ആവിയായി പോകുമല്ലോ. അപ്പോൾ ആവിയായി പോകുമ്പോൾ അത് എന്തിനേറ്റും എന്തിൻ്റെ മുകളിലായി പോയി തട്ടുക, ഈ 100 ഡെകാർ പ്ലേറ്റിൻ്റെ മുകളിലാണ് തട്ടുക. അപ്പോൾ ഈ ഹൈഡ്രോ കാർബൺസ് യൂട്ടിലൈസ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടെങ്കിൽ ആ ഓർഗാനിസം ആ 100 ഡെകാർ പ്ലേറ്റിൽ ഗ്രോ ചെയ്യും, ഇല്ലെങ്കിൽ അതിൽ ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഒരു വോളറ്റൈൽ ഹൈഡ്രോ കാർബൺസ് യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്ന് എങ്ങനെയാണ് നോക്കുക, ആദ്യം ഒരു 100 ഡെകാർ പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് നമ്മൾ സോയിൽ സീരിയൽ ഡയൽസ് ചെയ്തിട്ട് ഇനോക്കുലേറ്റ് ചെയ്യുക. ആ 100 ഡെകാർ പ്ലേറ്റിൻ്റെ തന്നെ മൂടി അല്ലെങ്കിൽ ലിഡ് എടുത്തിട്ട് അതിൽ നമ്മൾ വോളറ്റൈൽ ഹൈഡ്രോ കാർബൺസ് എടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ ഇപ്പോൾ എന്താണുള്ളത്, ഒരു ലിഡ് ഉണ്ട്, അതിൻ്റെ അകത്ത് വോളറ്റൈൽ ഹൈഡ്രോ കാർബൺസ് ഉണ്ട് ലൈക്ക് കെറോസിൻ, പെട്രോൾ, എക്സെട്ര. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, നേരത്തെ ഇനോക്കുലേറ്റ് ചെയ്ത് വെച്ച ആ 100 ഡെകാർ പ്ലേറ്റ് കുമ്പെടുത്തി വെക്കുക. അപ്പോൾ കുമ്പെടുത്തി വെക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ കെറോസിനും പെട്രോളൊക്കെ ആവിയായി പോകുമല്ലോ. അപ്പോൾ ആവിയായി പോകുന്നത് ഇതിൻ്റെ വേപ്പേഴ്സ് പോയിട്ട് തട്ട് എന്തിൻ്റെ മുകളിലായിരിക്കും, ഈ 100 ഡെകാർ പ്ലേറ്റിൻ്റെ മുകളിലാണ് പോയി തട്ടുക. അപ്പോൾ തട്ടുമ്പോൾ അത് അവിടെ കണ്ടൻസ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഈ മൈക്രോ ഓർഗാനിസത്തിന് ഈ പെട്രോളൊക്കെ യൂട്ടിലൈസ് ചെയ്യേണ്ട കഴിവുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, ആ 100 ഡെകാർ പ്ലേറ്റിൻ്റെ മുകളിൽ ഗ്രോ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് വോളറ്റൈൽ ഹൈഡ്രോ കാർബൺസ് യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്ന് നോക്കുക. ഇതോടുകൂടി പ്രൈമറി സ്ക്രീനിങ് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ സെക്കൻഡറി സ്ക്രീനിങ് ആണ് ഡിസ്കസ് ചെയ്യുക. അപ്പം താങ്ക് യു.